Hello friends, welcome to SAGS, Sunday Institution Center Madathumbadi, free education to all. Please subscribe to our YouTube channel for new updated videos and also visit sandagustintuition.blogspot.in. SSLC examination March 2013, Mathematics, Part 2, Question number 4, 5, 6, total score 18, time 2 and a half hours. Instructions. Read the questions carefully, understand each questions and then answer the questions. Give explanations wherever necessary. If there is an or between any two questions, you may answer only one among them. 15 minutes will be given at the beginning as call of time. This time may be utilized to read and understand the questions. Simplification using irrational like pi, root 2, etc. With their approximate values is not required if not specified in the question. SSLC examination March 2013, question number 4. Mark 3 marks. The question is, there are 18 birds in a box. One box is 18 muttukalund. Some of them are white. Adil chelathu veluthathaan. And the remaining are black. Baaki ullathu എന്താണ് കറുത്തതുമാണ്. ഓക്കെ, ഒരു ബോക്സിനകത്ത് 18 മുത്തുകളുണ്ട്. അതിനകത്ത് ചിലത് വെളുത്തതാണ്, ചിലത് എന്താണ് കറുത്തതാണ്. ഓക്കെ, ദ പ്രോബബിലിറ്റി ഓഫ് ഡ്രോയിങ് എ ബ്ലാക്ക് ബേർഡ് ഫ്രം ഇറ്റ് ഈസ് 1/3. നിങ്ങൾ അതിൽ നിന്നും ഒരു കറുത്ത മുത്ത് എടുത്തു, അത് നിങ്ങൾക്ക് കിട്ടുവാനുള്ള പ്രോബബിലിറ്റി മീൻസ് സാധ്യത 1/3 ആണ്. ദെൻ ഹൗ മെനി ബ്ലാക്ക് ബേർഡ്സ് ആർ ദെയർ ഇൻ ദ ബോക്സ്. ആ ബോക്സിനകത്ത് എത്ര കറുത്ത മുത്തുകളുണ്ട്. ഹൗ മെനി വൈറ്റ് ബേർഡ്സ് ആർ ദെയർ ഇൻ ദ ബോക്സ്. ആ ബോക്സിനകത്ത് എത്ര വെളുത്ത മുത്തുകളുണ്ട്. ഹൗ മെനി വൈറ്റ് ബേർഡ്സ് ഷുഡ് ബി ആഡഡ് ടു ഇറ്റ് സോ ദാറ്റ് ദ പ്രോബിലിറ്റി ഓഫ് ഡ്രോയിങ് എ ബ്ലാക്ക് ബേർഡ് ബിക്കംസ് 1/4. അതായത് നേരത്തെ കറുത്ത മുത്ത് കിട്ടാനുള്ള സാധ്യത 1/3 ആയിരുന്നു, അത് 1/4 ആക്കാൻ നിങ്ങൾ എത്ര വെളുത്ത മുത്തുകൾ കൂടി ബോക്സിലേക്ക് ഇടണം. എന്താണ് ചോദ്യം? നേരത്തെ സാധ്യത 1/3 ആയിരുന്നു, എന്ത് കിട്ടാൻ? ബ്ലാക്ക് കിട്ടുവാൻ. ആ അതേ സാധ്യത തന്നെ 1/4 ആക്കാൻ നിങ്ങൾ എത്ര എണ്ണം വെളുത്ത മുത്തുകൾ ബോക്സിലേക്ക് ഇടണം. ഓക്കെ, ഇതാണ് ക്വസ്റ്റ്യൻ. ക്ലിയർ? സോ നമുക്ക് ഓരോന്ന് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് നോക്കാം. There are 18 birds in a box. ഒരു ബോക്സിനകത്ത് 18 മുത്തുകളുണ്ട്. Some of them are white and the remaining are black. അപ്പോൾ നമുക്കൊരു ബോക്സ് ഇവിടെ നോക്കാം. ഓക്കെ, സപ്പോസ് ദിസ് ഇസ് ദ ബോക്സ്. ഇതാണ് നമ്മുടെ ബോക്സ് എന്ന് വിചാരിക്കാം. അവിടെ ചിലത് വൈറ്റ് ഇതുണ്ട്, ചിലത് എന്താണ് ബ്ലാക്ക് ഉണ്ട്. രണ്ടു കൂടി കൂട്ടുമ്പോൾ എത്ര വരും? ഈക്വൽ ടു 18. ക്ലിയർ? ദിസ് ഇസ് വൈറ്റ് ബെഡ്, ദിസ് ഇസ് ബ്ലാക്ക് ബെഡ്. വൈറ്റ് പ്ലസ് ബ്ലാക്ക് 18. ക്ലിയർ? സോ കൺസിഡർ വൈറ്റ് ബെഡ് ആൻഡ് ബ്ലാക്ക് ബെഡ്. ഓക്കെ, സപ്പോസ് ദ വൈറ്റ് ബെഡ് പ്ലസ് ബ്ലാക്ക് ബെഡ് ഈസ് ഇക്വൽ ടു 18. ഇറ്റ് ഈസ് ഗിവൺ, തന്നിട്ടുണ്ട്. വൈറ്റ് ബെഡിന് നമുക്ക് എക്സ് എന്ന് എടുക്കാം. കൺസിഡർ വൈറ്റ് ബെഡ് ഈസ് ഇക്വൽ ടു എക്സ്. ദെൻ ബ്ലാക്ക് ബെഡ് എന്തായിരിക്കും? അതായത് വൈറ്റ് ഇസ് ഈക്വൽ ടു എക്സ് എന്നെടുത്താൽ ടോട്ടൽ എത്രയുണ്ട്? ടോട്ടൽ ഇസ് ഈക്വൽ ടു 18. ഓക്കെ, സോ വൈറ്റ് പ്ലസ് ബ്ലാക്ക് ഇസ് ഈക്വൽ ടു 18. എക്സ് പ്ലസ് ബ്ലാക്ക് ഇസ് ഈക്വൽ ടു 18. ബ്ലാക്ക് ഇസ് ഈക്വൽ ടു 18. ഈ പ്ലസ് എക്സ് സമത്തിൻ്റെ പുറത്തേക്ക് വരുമ്പോൾ മൈനസ് എക്സ്. സോ ബ്ലാക്ക് ഇസ് ഈക്വൽ ടു 18 മൈനസ് എക്സ്. ക്ലിയർ? ഇപ്പോൾ വൈറ്റിനെ നമ്മൾ എക്സ് ആയിട്ട് എടുത്താൽ ബ്ലാക്ക് എന്തായിരിക്കും? 18 മൈനസ് എക്സ്, ബിക്കോസ് വൈറ്റ് പ്ലസ് ബ്ലാക്ക് ഇസ് ഈക്വൽ ടു 18. ക്ലിയർ? സോ കൺസിഡർ വൈറ്റ് ഇസ് ഈക്വൽ ടു എക്സ് ആൻഡ് ബ്ലാക്ക് ഇസ് ഈക്വൽ ടു 18 മൈനസ് എക്സ്. ദ പ്രോബിലിറ്റി ഓഫ് ഡ്രോയിങ് എ ബ്ലാക്ക് ബേർഡ് ഫ്രം ഇറ്റ് ഈസ് 1/3.
നമുക്ക് തന്നിട്ടുണ്ട്. എന്താണ് ഇതിൽ നിന്നും നിങ്ങൾ ഈ പെട്ടിക്കകത്ത് നിന്നും ഒരു കറുത്ത പന്തെടുത്തു കഴിഞ്ഞാൽ അത് കിട്ടാനുള്ള സാധ്യത 1/3. അപ്പൊ ഈ സാധ്യത അഥവാ പ്രോബബിലിറ്റി അതെങ്ങനെയാണ് കാണുന്നത്? കറുത്ത പന്ത് കറുത്ത മുത്തിന്റെ പ്രോബബിലിറ്റി ചോദിച്ചാൽ നമ്പർ ഓഫ് ബ്ലാക്ക് ബേഡ്സ്, എന്താണ് നമ്പർ ഓഫ് ബി ഡിവൈഡഡ് ബൈ വൈറ്റ് പ്ലസ് ബി മീൻസ് ടോട്ടൽ നമ്പർ, ഇറ്റ് ഇസ് 8. ബ്ലാക്കിന്റെ പ്രോബബിലിറ്റി നമ്മളോട് എന്താ ചോദിച്ചത്? ഫൈൻഡ് ദ പ്രോബബിലിറ്റി ഓഫ് ബ്ലാക്ക് ബേഡ്സ്. അത് ചോദിച്ചു കഴിഞ്ഞാൽ ബ്ലാക്കിന്റെ എണ്ണം മുകളിൽ എത്ര എണ്ണം ഉണ്ട്? 18 - 6, ഓക്കെ, ഡിവൈഡഡ് ബൈ ടോട്ടൽ. ടോട്ടൽ മീൻസ് വൈറ്റ് പ്ലസ് ബ്ലാക്ക്, ദാറ്റ് ഈസ് 18. എന്റെ ആൻസർ നമുക്ക് നൽകിയിട്ടുണ്ട് എത്രയാണ്? 1/3. മനസ്സിലായോ? ദ പ്രോബിലിറ്റി ഓഫ് ഡ്രോയിങ് എ ബ്ലാക്ക് ബേഡ് ഫ്രം ഇറ്റ് ഈസ് 1/3, മീൻസ് ദ ടോട്ടൽ നമ്പർ ഓഫ് ബ്ലാക്ക് ഡിവൈഡഡ് ബൈ ആകെ നമ്പർ, ടോട്ടൽ നമ്പേഴ്സ്, ദാറ്റ് മീൻസ് വൈറ്റ് പ്ലസ് ബ്ലാക്ക്, ദിസ് ഈസ് ഓൺലി ബ്ലാക്ക്. ഓക്കെ, ദ ആൻസർ ഈസ് 1/3 ഇസ് ഗിവൺ. So, the probability of drawing a black bed from it is number of black bed divided by white bed plus black. That is 18 - 6 divided by 18. That is number of black beds. Divided by total number. Number of white plus number of black. It is given. 18. Okay. So, and this one is equal to 1/3, this given. നമുക്ക് കറുത്തത് കിട്ടാനുള്ള സാധ്യത അവർ തന്നിട്ടുണ്ട്. ഓക്കെ, നമുക്ക് ഇത് രണ്ടും കൂടി ഈക്വലായിട്ട് ഇട്ട് എഴുതാം. അപ്പോൾ 18 - 6 ഡിവൈഡ് ബൈ 18 ഇസ് ഈക്വൽ ടു 1/3. ഇനി എന്ത് ചെയ്യണം? ഇനി നമുക്ക് എക്സ് ആണ് കണ്ടുപിടിക്കണം. വാട്ട് ഈസ് എക്സ്? നമ്പർ ഓഫ് വൈറ്റ് ബേഡ്സ്. സോ ഇതിങ്ങനെ ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യുക. അപ്പം എന്ത് കിട്ടും? 18 - 6 is equal to this 1/3. 1/3 into 18. That is equal to 1 into 18. 18 by 3 is equal to 6. Okay. So 18 - x is equal to 6. Therefore, x സമം x കണ്ടുപിടിക്കാം. 6 ഇങ്ങോട്ട് കൊണ്ടുവരിക, x ഇപ്പുറത്തേക്ക് കൊണ്ടുവരിക. ഓക്കെ, അപ്പോൾ x സമം 18 - 6, ദാറ്റ് ഈസ് ഈക്വൽ ടു 12. സോ നമ്പർ ഓഫ് വൈറ്റ് ബോൾ ഇസ് ഈക്വൽ ടു 12 എന്ന് കിട്ടി. ക്ലിയർ? അതായത് 18 - 6 നമ്മൾ ഇതിനെ ഇവിടെ തന്നെ നിർത്തി, ഓക്കെ, എന്നിട്ട് ഇതിനെ ഇങ്ങോട്ട് കൊണ്ടുപോയി ഗുണിച്ചു. ഓക്കെ, അപ്പോൾ 18 - x ഇസ് ഈക്വൽ ടു 1/3. ഓക്കെ, 1/3 ഇൻറ്റു 18. ഓക്കെ, സോ ദാറ്റ് ഇസ് ഈക്വൽ ടു 18 - x ഈക്വൽ ടു 6. 18 - 3 വെട്ടിപ്പോവും, ഇത് ക്യാൻസൽ ചെയ്യുമ്പോൾ എന്ത് കിട്ടും? 6 കിട്ടും. Therefore, 18 - 6 = 6. അപ്പോൾ ഇവിടെ നമ്മൾ എന്ത് ചെയ്തു? 6-നെ എക്സിൻ്റെ സ്ഥലത്തേക്ക് കൊണ്ടുവരിക, എക്സിനെ 6-ൻ്റെ സ്ഥലത്തേക്ക് കൊണ്ടുവരിക. അപ്പോൾ സമത്തിൻ്റെ ഇപ്പുറത്തേക്ക് പോസിറ്റീവ് പോകുമ്പോൾ നെഗറ്റീവ് ആവും, നെഗറ്റീവ് പോകുമ്പോൾ പോസിറ്റീവ് ആവും. അപ്പോൾ ആൻസർ ഇസ് എക്സ് സമം 12. അപ്പോൾ എക്സ് സമം 12 എന്ന് കിട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എക്സ് എന്താണ്? വൈറ്റ്. ദിസ് ഈസ് വൈറ്റ്, ഡബ്ല്യു വൈറ്റ്. ഓക്കെ, സോ വാട്ട് ഈസ് ബ്ലാക്ക്? b സമം 18 - x അല്ലേ? നോക്കി. ഓക്കെ, സോ b സമം 18 - x ഇസ് ഈക്വൽ ടു 12. ദാറ്റ് ഇസ് ഈക്വൽ ടു 6. സോ വൈറ്റ് ബോളിൻ്റെ വൈറ്റ് മുത്തിൻ്റെ എണ്ണം 12 ആണെങ്കിൽ ബ്ലാക്ക് മുത്തിൻ്റെ എണ്ണം എത്രയാണ്? 6. ക്ലിയർ? പക്ഷെ നമ്മുടെ ക്വസ്റ്റിൻ്റെ ആൻസർ ആയിട്ടില്ല. ക്വസ്റ്റ്യൻ എന്താണെന്ന് നോക്കാം. എന്തായിരുന്നു ക്വസ്റ്റ്യൻ? ഹൗ മെനി ബ്ലാക്ക് ബേഡ്സ് ആർ ദെയർ ഇൻ ദ ബോക്സ്? എത്ര എണ്ണമുണ്ട് നോക്കി പറയൂ.
Yes. R and Thanunde 6. Okay. So R and second question. How many white beds are there in the box? Thanunde very simple. 12. Pandranda and okay. 12. And the third question. How many white beds should be added to it so that the probability of drawing a black bed becomes 1 by 4? ഈ ചോദ്യത്തിനർത്ഥം എന്താ എത്ര വെളുത്ത മുത്തുകൾ കൂടി നിങ്ങൾ ഇട്ടാലാണ് ആഡ് ചെയ്താലാണ് നേരത്തെ കിട്ടിയ 1/3 ഇല്ലേ അത് 1/4 ആയി മാറുക എന്നാണ് ചോദ്യം അപ്പോൾ നമുക്ക് നമ്മുടെ പഴയ ബോക്സ് ഒന്നും കൂടി ആലോചിക്കാം അതിനകത്ത് വൈറ്റ് മുത്തുകളുണ്ട് ബ്ലാക്ക് മുത്തുകളും ഉണ്ട് ഓക്കേ നമ്മൾ ഇതിനകത്തേക്ക് കുറച്ച് വൈ എണ്ണം വൈറ്റ് ബേഡ്സ് ആഡ് ചെയ്യാം അതേക്കിട ഓക്കെ എന്താണ് കുറച്ച് വൈ നമുക്കറിയില്ല കുറച്ചെണ്ണം വെളുത്ത മുത്തുകൾ ഇതിനകത്തേക്ക് ആഡ് ചെയ്യണം ഓക്കെ അപ്പോൾ ആലോചിക്കുക വെളുത്ത മുത്തുകൾ ആഡ് ചെയ്തപ്പോൾ ഓൾറെഡി വെളുത്ത മുത്തുകൾ എത്ര ഉണ്ടായി 12 എണ്ണം അങ്ങോടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത് വൈ കൂടി ആഡ് ചെയ്യുന്നത് 12 + y ടോട്ടൽ നമ്പർ ഓഫ് വൈറ്റ് ഈസ് ഈക്വൽ ടു 12 + y എന്താണ് അതിൻ്റെ കാരണം ബിക്കോസ് 12 ഈസ് ഓൾറെഡി ദെയർ വി ആഡ് y number of white birds into the box. So the total number of white birds is 12 + y. Okay, clear? And the total number of black bird is same, 6. Black bird in there and then same on 6. Then the probability of drawing a black bird from it. Idhil nenu ini black bird kittanulla saadhyam nokkam. Endana number of black bird divided by ടോട്ടൽ ഇസ് ഈക്വൽ ടു 6 / 18 + y അതെങ്ങനെ കിട്ടി ടോട്ടൽ മീൻസ് ദിസ് പ്ലസ് ദിസ് നമ്പർ ഓഫ് വൈറ്റ് പ്ലസ് നമ്പർ ഓഫ് ബ്ലാക്ക് സോ 12 + 6 ഗീവ്സ് 18 ഓക്കെ 18 + y അപ്പോൾ ഈ ഒരു സാധനമാണ് എന്ത് നമ്മൾ വൈറ്റ് ആഡ് ചെയ്തതിന് ശേഷം കിട്ടുന്ന ബ്ലാക്കിൻ്റെ പ്രോബിലിറ്റി പ്രോബിലിറ്റി ഓഫ് ഡ്രോയിങ് ബ്ലാക്ക് എന്താ നമ്മൾ പറഞ്ഞത് കുറച്ച് വെളുത്ത മുത്തുകൾ കൂടി ആഡ് ചെയ്തതിന് ശേഷം നമ്മൾ ഒരു കറുത്ത മുത്തെടുത്തു അപ്പോൾ ആ മുത്ത് കിട്ടാനുള്ള സാധ്യത എന്ന് പറഞ്ഞാൽ ആ മുത്തിൻ്റെ എണ്ണം 6 / ടോട്ടൽ ഓക്കെ ടോട്ടൽ എന്ന് പറയുമ്പോൾ 12 + y + 6 That means 12 + 6 = 18, 18 + y. ഇത് എന്താകണം 1/4 ആകണം എന്താകണം 1/4 ആകണം സോ നമ്മൾ നേരത്തെ ചെയ്തതുപോലെ ദിസ് 6 / 18 + y ഇസ് ഈക്വൽ ടു 1/4 എന്നെടുക്കുക എന്നിട്ട് എന്ത് ചെയ്യണം ക്രോസ് മൾട്ടിപ്ലൈ ഓക്കെ ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ എന്താവും 6 × 4 ദിസ് 6 × 4 ഈക്വൽ ടു 24 is equal to 1 × 18 + y that is equal to 18 + y then y avadu nirthiyitte 18 ingo edukka appo endam 24 - 18 is equal to y that is equal to y samam 6 clear appo nammal cheyyam cheyidathu endana cross multiplication appo nammal 6 × 4 is equal to 24 samam 18 + y × 1 is equal to 18 + 5. So 24-ന്റെ അടുത്തേക്ക് നമ്മൾ ഈ 18 എടുക്കുകയാണ് അപ്പോൾ 24 - 8 is equal to y. Okay? So y sum 6. അതായിരുന്നല്ലേ how many white birds? അതായിരുന്നു question. How many white birds? Suppose we add y number of white birds. Y is equal to 6. Clear? Okay? Next question. അടുത്ത question. എസ് എസ് എൽ സി എക്സാമിനേഷൻ മാർച്ച് 2013 ക്വസ്റ്റ്യൻ നമ്പർ 5 മാർക്ക് 3 മാർക്സ് ദ ടേബിൾ ബിലോ ഷോസ് ദ ക്ലാസിഫിക്കേഷൻ ഓഫ് പീപ്പിൾ പാർട്ടിസിപ്പേറ്റഡ് ഇൻ എ മെഡിക്കൽ ക്യാമ്പ് അക്കോർഡിംഗ് ടു ദെയർ വെയ്റ്റ് ഒരു മെഡിക്കൽ ക്യാമ്പിന് പങ്കെടുത്ത കുറച്ച് ജനങ്ങളുടെ വെയ്റ്റ് അടിസ്ഥാനമാക്കി തയ്യാറാക്കിയ ഒരു പട്ടികയാണ് താഴെ തരുന്നത് വെയ്റ്റ് ഇൻ കിലോഗ്രാം നമ്പർ ഓഫ് പീപ്പിൾ
ഇരുപതിനും മുപ്പതിനും ഇടയിൽ ഭാരമുള്ള പതിനാറ് പേർ. വെയ്റ്റ് ബിറ്റ്വീൻ 20 and 30 ഈസ് ഈക്വൽ ടു 60 പീപ്പിൾ. വെയ്റ്റ് ബിറ്റ്വീൻ 30 and 40 ഈസ് ഈക്വൽ ടു 21 പീപ്പിൾ. വെയ്റ്റ് ബിറ്റ്വീൻ 40 and 50 ഈസ് ഈക്വൽ ടു 28 പീപ്പിൾ. വെയ്റ്റ് ബിറ്റ്വീൻ 50 and 60 ഈസ് ഈക്വൽ ടു 24 പീപ്പിൾ. വെയ്റ്റ്സ് ബിറ്റ്വീൻ 60 and 70 ഈസ് ഈക്വൽ ടു 11 പീപ്പിൾ. ദ ക്വസ്റ്റ്യൻ ഈസ് കാൽക്കുലേറ്റ് ദ മീൻ വെയ്റ്റ്, ആവറേജ് വെയ്റ്റ് കണ്ടെത്തുക, അല്ലെങ്കിൽ മീൻ വെയ്റ്റ് കണ്ടെത്തുക. മീൻ, ഓക്കെ, മാധ്യം കണ്ടെത്തുക, മലയാളത്തിൽ മാധ്യം എന്ന് പറയും. ഓക്കെ, സോ ഇതിന് നമ്മൾ എന്താ ചെയ്യേണ്ടത്? വളരെ എളുപ്പമാണ്. നിങ്ങൾ ആദ്യം 4 ടേബിൾ ക്രിയേറ്റ് ചെയ്യണം. വെയ്റ്റ് ഇൻ കിലോഗ്രാം ഓൾറെഡി നമുക്ക് തന്നിട്ടുണ്ടായിരുന്നു, അത് ഓക്കെ. ദെൻ ക്ലാസ് മാർക്ക് എന്ന് പറയുന്ന ഒരെണ്ണം പുതുതായിട്ട് ക്രിയേറ്റ് ചെയ്യണം. ഓക്കെ, ഇത് നമുക്ക് തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ ടോട്ടൽ വെയ്റ്റും ക്രിയേറ്റ് ചെയ്യണം. എന്തൊക്കെയാണ് ഇത്? ഈ രണ്ട് നമുക്ക് തന്നിരിക്കുന്നത്, ഈ തന്നിരിക്കുന്നതിൻ്റെ ഇവിടെ ഒരു ടേബിൾ ക്രിയേറ്റ് ചെയ്യണം, തൊട്ടിപ്പുറത്തും ഒരു ടേബിൾ ക്രിയേറ്റ് ചെയ്യണം. ആൻഡ് ഈ ടേബിളിൽ നിങ്ങൾ എഴുതേണ്ടത് ഇത് രണ്ടും കൂടി കൂട്ടിയിട്ട് ഡിവൈഡ് ബൈ 2. ഓക്കെ, സോ 20 + 30 = 50 ഡിവൈഡ് ബൈ 2 ഈസ് ഈക്വൽ ടു 25. Okay, here 30 divided by 2 plus 70 divided by 2 is equal to 35. Similarly, you can do the same, 50 plus 60 divided by 2, 55, then 60 plus 70 divided by 2 is equal to 65. ഇവിടെ നോക്കി നിങ്ങൾ 10 വെച്ച് കൂടി പോകുന്നുണ്ട് അല്ലേ, എളുപ്പമായി. ഇനി ചെയ്യേണ്ടത് ഇൻ ദിസ് ടേബിൾ 25 × 60 നിങ്ങൾ ചെയ്യുക. അപ്പോൾ ദ ആൻസർ ഈസ് 400. ഓക്കെ, 35 × 21 ഈസ് ഈക്വൽ ടു 735. സിമിലാർലി നിങ്ങൾക്ക് 1260, അതുപോലെ തന്നെ 1320 ഇത് തമ്മിൽ ഗുണിക്കുമ്പോൾ ലാസ്റ്റ് 1715 എന്ന് കിട്ടും. ഓക്കെ, സോ ടോട്ടൽ 4430. ഇതെല്ലാം കൂടി കൂട്ടുമ്പോൾ ടോട്ടൽ എത്ര കിട്ടും? 4430. ഓക്കെ, നമ്പർ ഓഫ് പീപ്പിളിൻ്റെ ടോട്ടൽ എത്ര കിട്ടും? 100. ക്ലിയർ? നമ്മൾ ഫസ്റ്റ് എന്ത് ചെയ്തു? ഫസ്റ്റ് നമ്മൾ 20 + 30 / 2 അതിൻ്റെ എല്ലാം പകുതി എടുത്തു, കണ്ടോ, ഇതിവിടെ ആയിട്ട്. ഓക്കെ, സെക്കൻഡ് നമ്മൾ എന്ത് ചെയ്തു? അത് തമ്മിൽ ഗുണിച്ചു, 20 × 16 = 400, 35 × 21 = 735, 45 × 28 = 1260 ഗുണിച്ചു. അപ്പം എന്താണ് ചെയ്തത്? ഇതിനെ ഇത് തമ്മിൽ കൂട്ടി ഇതിൻ്റെ പകുതി എടുത്തത് ഇവിടെ എഴുതുക. ഓക്കെ, ദെൻ ഇത് തമ്മിൽ ഗുണിച്ചത് എന്ത് ചെയ്താൽ ഇപ്പുറത്തെ കുളത്തിൽ എഴുതുക. ക്ലിയർ? മനസ്സിലായോ? ഈ രണ്ട് കോളവും നമുക്ക് ക്വസ്റ്റ്യന് തന്നിട്ടുണ്ട്. നമ്മൾ പുതുതായി ക്രിയേറ്റ് ചെയ്തത് ക്ലാസ് മാർക്കും ടോട്ടൽ വെയ്റ്റ്. ക്ലിയർ? ഓക്കെ, അപ്പോൾ 25 എന്ന് പറയുന്ന ഒരു ആവറേജ്, 20 + 30 പേരുണ്ട് നമ്മൾ എടുത്തിട്ട്, അത് 16 പേർക്ക്, 25 × 16 4. ഇനി മീൻ ആണ് നമ്മൾ ചോദിച്ചേക്കുന്നത്. മീൻ, ഓക്കെ, മീൻ കാണാനായിട്ട് നമ്മൾ ഈ ടോട്ടൽ വെയ്റ്റ് അതിനെ ഈ 100 കൊണ്ട് ഹരിക്കണം. മീൻ ഇസ് ഈക്വൽ ടു സിഗ്മ എഫ് എക്സ് ഡിവൈഡ് ബൈ സിഗ്മ എഫ്. ഇതാണ് ഫോർമുല. എന്ന് വെച്ചാൽ സിഗ്മ എഫ് ഇൻറ്റു എക്സ്, ഇതായിരുന്നു നമ്മുടെ ഫ്രീക്വൻസി എഫ്, ആൻഡ് ദിസ് വൺ ഈസ് എക്സ്. സോ ഇത് തമ്മിൽ ഗുണിക്കുന്നത്, അതാണ് എഫ് എക്സ്. സിഗ്മ മീൻസ് അതിൻ്റെ തുക, കണ്ടോ. അപ്പം അത് മുകളിൽ എഴുതണം, 4430. ക്ലിയർ? ഡിവൈഡഡ് ബൈ സിഗ്മ എഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രീക്വൻസിയുടെ തുക, എത്ര പേര് ആകെ ഉണ്ടായി? 100. സോ വെരി സിമ്പിൾ, 100 കൊണ്ട് ഹരിക്കാൻ രണ്ട് സ്ഥാനം കഴിഞ്ഞ് കുത്തിട്ടാൽ മതി, 44.30. ക്ലിയർ? സോ മീൻ വെയ്റ്റ് ഈസ് ഈക്വൽ ടു 4430 / 100, ദാറ്റ് ഈസ് ഈക്വൽ ടു 44.30 കിലോഗ്രാം, 44.30 kg, 44.30 kg.
kilogram ആണ് മീൻ വെയിറ്റ് ഓക്കെ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ക്വസ്റ്റ്യൻ നമ്പർ 6 3 മാർക്സ് ഒരു വൃത്തം നൽകിയിരിക്കുന്നു ആ വൃത്തത്തിൽ ഒരു നക്ഷത്രം പോലെയുള്ള ഒരു പിക്ചർ ഓക്കെ അതിന്റെ സെന്റർ ഉണ്ട് പിന്നെ ഓരോ മൂലയിലും നമ്മൾ ബി സി ഡി ഇ ഇങ്ങനെ വരും ദിസ് ഈസ് ദ ഫിഗർ Question is, in the figure A, B, C, D and E are points on the circle, okay? Prove that cone A plus cone B plus cone C plus cone D plus cone E is equal to 180 degree. அப்பு இதினாத்து இவுர்த்தத்தில் போய்ந்துக்கலான A, B, C, D என்னிவா? நீங்கள் பிருவுச் செய்யின்டது, angle A plus angle B plus angle C plus angle D plus angle E is equal to 180 degree என்றுலையிக்கலாம். இப்பு இது தெலையிக்கியாம் வேண்டியிட்டு நம்மல செய்யின்னது join OA, OB, OC, OD, OE நம்மல எல்லாம் join செய்யின் OA join செய்ய, OB join செய்ய, OC join செய்ய, OD join செய்ய, OE join செய்ய clear? angle A plus angle B plus angle C plus angle D plus angle E எல்லா angle நம்க்கு காண்ணம் அனி வேண்டிட்டு பாரையின்து செரிக்கும் சத்திச்சிகளுக்கா நம்மல இவ்விடே இங்கினை நம்மல join செய்து போ ஒரு angle கிட்டி clear? இறு அண்டட்டத்து மறு வசத்தேக்கு நம்மலுங்கினே join செய்து வின்ன இவிடையும் ஒரு angle கிட்டு முனிசலாயோ E angleன்ன பேரு எந்தான angle D தனே angle D is equal to E angleன்ன பேரு தனே angle A suppose this is O A O B A O B half of angle A O B நம்மல வரிச்சு நோக்கியாலே நம்க்கு அரையான் சாதிக்கும் angle A O B அது இந்த பகுதியாயிருக்கும் angle D இந்த நம்மல இந்த proof படிக்கியானில்லே நம்க்கு இது ஒரு தேரமான அந்தான central angle இந்த பகுதியாயிருக்கும் மறு வச்சது வருக்கின்ன கோன் மன்சிலாயோ அதாயது suppose இவிடே 100 இண்டுந்து வேறுக்கி if this angle is equal to 100 then இப்பரத்து அதின்டே பகுதி இண்டாவு 50 திரிண்டாவு 50 மன்சிலாயோ அது போலே நம்க்கு E angleன்டே half ஆன இப்பரத்தி angle என்னுதாம் அது போலே நம்க்கு இவ்விடு ஒரு angle என்று அதின்டு half ஆன இவ்விடு ஒரு angle அது போல similarly this angle and this angle சலையோ similarly this angle and this okay so we can write angle A instead of angle A you can write it is half of angle A is equal to half of angle D O okay இனி instead of angle B B கு பகர நம்க்கு angle D O ஏதா இதானு B B எங்கு நேன்டாய் angle D O E அண்டா இதின்டே பகுதியானு B அடுத்தது C angle C நுற்னா half of angle A O E angle C இதலே okay angle A O E விடுவிரு விடுவிரு அண்டா O A O E A O E இதின்டே half ஆனு E கடக்கும்ன C okay similarly angle D is equal to angle B O E angle D is equal to B O E B O A இயல்ல A இந்தான E angle ஆண்டு D angle அதின்டே பகுதியானு angle D angle D சமம் angle D சமம் half of angle B O E similarly angle E என்ன பருண்டுகையினால் it is the half of angle BOC அண்டோ BOC இதை half இதைல்லாம் இதிக்கையின் இதைல்லாத்தில் கோம்மனேட்டார் இந்து half இந்து அல்லை அப்பா half நம்க்கு இந்த ஏம் பொர்த்தைக்கிடுகாம் half பொர்த்தைக்கிடுதா பாக்கியல்லாம் கூட்டாம் இன்னி நீங்களும் நாலையுச்சு நோக்கி நீங்கள் E angle எடுதி A O B A O B அல்லையில் B O A இவ்வடுக்கலப்பொண்டு E angle
ഇതിൻ്റെ പേര് ബി ഒ സി, ഇത് എവിടെ കിടക്കുന്നു? അതായത് ഇ ആംഗിൾ. എന്താണത്? ഡി ഒ സി. സപ്പോസ് ദിസ് ഇസ് ഒ ഡി ഒ സി. അടുത്തത് ഇ ആംഗിൾ, ഡി ഒ ഇ കിടക്കുന്നുണ്ട്. അടുത്തത് ഇപ്പുറത്തെ ആംഗിൾ, എ ഒ ഇ. അപ്പോൾ നിങ്ങൾക്ക് എന്ത് കിട്ടിയത്? കണ്ടു, റൗണ്ട് കിട്ടി. എല്ലാവരുടെയും കൂട്ടിയപ്പോൾ റൗണ്ട്. ദാറ്റ് മീൻസ് ഇറ്റ് ഈസ് ഹോൾ സർക്കിൾ, ദാറ്റ് ഈസ് 360 ഡിഗ്രി. ക്ലിയർ? ദ സം ഓഫ് ഓൾ ദീസ് ആംഗിൾ ഈസ് ഈക്വൽ ടു 360 ഡിഗ്രി. ക്ലിയർ? സോ ഈസ് ഈക്വൽ ടു ഹാഫ് ഇൻറ്റു 360 ഡിഗ്രി സമം 180 ഡിഗ്രി. നമ്മൾ എന്താ ചെയ്തത്? നമ്മൾ എല്ലാ ആംഗിളും ഈക്വൽ ടു 180 ആണ്. അതിനകത്ത് ലെഫ്റ്റ് സൈഡ് എടുത്തു, ലെഫ്റ്റ് സൈഡ് ഇങ്ങനെ എടുത്ത് എഴുതി. ഇനി ഓരോ ആംഗിളും എ എങ്ങനെ വരുന്നു എന്ന് നോക്കി. അപ്പോൾ എ ആണെങ്കിൽ എയുടെ സെൻട്രൽ ആംഗിൾ, അതായത് ഡി ഒ സി, അതിൻ്റെ പകുതിയായിരിക്കും. അങ്ങനെ ഓരോന്നും ആ പകുതികളൊക്കെ കൂടി കൂട്ടി. അപ്പോൾ നമുക്ക് മനസ്സിലായി ഹാഫ് കോമൺ ആയിട്ടുണ്ട്, കോമൺ പുറത്തേക്ക് എടുത്തു, ബാക്കിയുള്ളതെല്ലാം കൂട്ടി. അതെല്ലാം കൂടി കൂട്ടുമ്പോൾ സെൻറ്ററിലുള്ള 360 ഡിഗ്രിയിലുള്ള ഒരു വൃത്തം പോലെയാണ് കിട്ടുക. കണ്ടത് സെൻറ്ററിലെ മൊത്തം ആംഗിൾ എല്ലാം കൂടി കൂട്ടുമ്പോൾ എത്ര കിട്ടും? 360 ഡിഗ്രി. ഇവിടെ ഓൾറെഡി ഹാഫ് പുറത്ത് കിടപ്പുണ്ട്, ഹാഫ് ഇൻറ്റു 360 ഡിഗ്രി സീക്വൽ ടു 180 ഡിഗ്രി. സോ നമ്മളുടെ ആംഗിൾ എയും ആംഗിൾ ബിയും ആംഗിൾ സിയും ആംഗിൾ ഡിയും ആംഗിൾ ഇയും കൂട്ടിയാൽ എത്ര കിട്ടും? 180 ഡിഗ്രി കിട്ടും. ഓക്കെ, സോ പ്ലീസ് വിസിറ്റ് നെക്സ്റ്റ് പാർട്ട് ഫോർ മോർ ക്വസ്റ്റ്യൻസ്. താങ്ക് യു. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതിനത് ഇവിടെ ഈ ചുമന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങൾ ഇവിടെ കമൻ്റായി രേഖപ്പെടുത്തുക. ഞങ്ങളുടെ ബ്ലോഗും ഫേസ്ബുക്കും ഗൂഗിൾ പ്ലസും ഇവിടെ അഡ്രസ്സ് കൊടുത്തിട്ടുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്ത് ഞങ്ങളെ ഫോളോ ചെയ്യാവുന്നതാണ്. സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറക്കരുത്. അതിനായി ഇവിടെ ക്ലിക്ക് ചെയ്യുക.